Hi friends, let me start with the title of today's topic, Features or Characteristics of Monopoly. Very interesting topic and also very important topic. We have already discussed what is monopoly, its implications, and also average revenue and marginal revenue curves of monopoly. Please watch all these videos. And here we can see around 10 features or 10 points. Okay, we can expect a question like this. Explain the characteristics or features of monopoly. Right. Appo 5 mark question varayanengil ee 10 points ulpaduthiittu vena ningal answer build cheyan. Okay, give an introduction, then main body that is related to these 10 points and give beautiful conclusion. Okay, you will get full mark. യൂണിവേഴ്സിറ്റിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണത്, ഫീച്ചേഴ്സ് ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മോണോപൊളി. റൈറ്റ്. അപ്പോൾ നിങ്ങൾ നോട്ട്സ് തയ്യാറാക്കുക. ഈ 10 പോയിന്റ്സ് ആദ്യം നോട്ട്സ് എഴുതുക. ഓക്കെ, അത് റിപ്പീറ്റ് ചെയ്യുക, റിവിഷൻ നടത്തുക. റൈറ്റ്. നൗ യു നോ ദ ഫസ്റ്റ് ഫീച്ചർ ഈസ് ദാറ്റ് ആസ് യു നോ ദാറ്റ് ഈസ് സിംഗിൾ സെല്ലർ. ഐ ഡോണ്ട് വാണ്ട് ടു എക്സ്പ്ലെയിൻ മോർ. സിംഗിൾ സെല്ലർ, ദാറ്റ് ഈസ് വെൻ വി ബ്രേക്ക് ദ ടേം യു നോ മോണോ, ദാറ്റ് ഈസ് യു നോ single or solo or alone, and also poly, that is, you know, to sell or seller, that is actually, you know, derived from Greek word monopoly, that means single seller, that is under monopoly or in the monopoly market we can see a single seller who dominates the entire market. Okay, no more competition. That is why, you know, the first and most important feature or characteristics of monopoly is single seller or single producer. Okay, then what about the second one, that is no close substitutes. Okay, previous video le nammal monopoly inde definition means meaning nammal discuss cheythu, adile njan underline cheythu paranjittulla point aanu endu, monopoly marketil endanu, there are no close substitutes, that means monopolist producing a unique product or identical product where no close substitutes. That is why the monopolist enjoy that type of market control and acting as price setter or price maker, isn't it? Appo avaru ulpadippikkunna product endanu, oru substitute aayittulla products marketil illa. Right. Then third one, you know, there we can see high barriers to entry. Barriers nanna endana, restriction, bottleneck or thadassana avade endane pudhiya oru firmine aa marketilekku enter cheyan kadiyilla, that is, you know, barriers to entry. The entry is strictly restricted. അത് പല കാരണങ്ങൾ കൊണ്ടാകും, ദാറ്റ് വി വിൽ ഡിസ്കസ് ഇൻ ദി കമ്മിങ് വീഡിയോ അണ്ടർ ടൈപ്സ് ഓഫ് മോണോപ്പൊളി ഓർ കൈൻഡ്സ് ഓഫ് മോണോപ്പൊളി. റൈറ്റ്. Then fourth feature is that the firm produces a unique product. This is also very important. Okay, ee ella points um connected aanu ṭo. Appo nammal first discuss cheyda ee moonu points aanu key features of monopoly. Nammal kazhinja video inde definition il paranju key features or, you know, fundamental features or basic characteristics of monopoly. Okay, edekkana varunnathu single seller, no close substitutes and high barriers to entry. Then high barriers to entry allengil adine close substitute illa, adine pradhana petta karanam endana, the monopolist or the seller or producer is producing a unique product, avrude edayittulla savisheshathayulla unique aayittulla product ana market le monopolist sell cheyyunnu. Right. Then fifth one, you know, under monopoly we can see firm that also constitute that industry. Okay, karena monopoly la nammal endana single producer aanu allengi single firm aanu allengi single seller aanu, industry nu vannal endana group of firms aanu, but under monopoly we can see firm is equal to industry. Firm inde demand curve enna endu, industry inde demand curve nammal previous videos lokke discuss cheyidana. Okay, we 5 points manasil vekka. Then another 5 points here, the sixth one, you know, selling cost. What is selling cost? നമുക്കറിയാം സെല്ലിംഗ് കോസ്റ്റിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ ആണെന്ത്, അഡ്വർടൈസ്മെൻറ്റ്. ഓക്കെ, അഡ്വർടൈസ്മെൻറ്റ് പരസ്യം അല്ലേ, നമ്മൾ സെയിൽസ് പ്രൊമോഷന് വേണ്ടി എന്തെല്ലാം ആക്ടിവിറ്റീസ് ചെയ്യുന്നത്, ഇപ്പം ഡോർ ടു ഡോർ ഡെലിവറി. ഓക്കെ, അതുപോലെ അഡ്വർടൈസ്മെൻറ്റ് ഈസ് ദ മേജർ പാർട്ട് ഓഫ് സെല്ലിംഗ് കോസ്റ്റ്.
ഇപ്പോൾ സെല്ലിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ആ ഫേം ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നതിന് മാർക്കറ്റൈസ് ചെയ്യുന്നതിനു വേണ്ടി ചിലവാക്കുന്ന എമൗണ്ട് ആണ് സെല്ലിംഗ് കോസ്റ്റ്. ബട്ട് ഹിയർ യു നോ അണ്ടർ മോണോപ്പൊളി നോ കോമ്പറ്റീഷൻ, ദറ്റ് ഈസ് ഓൺലി സിംഗിൾ സെല്ലർ ആൻഡ് ഹിസ് പ്രോഡക്റ്റ് ഈസ് യുണീക്ക്. സോ ദർ ഈസ് നോ സെല്ലിംഗ് കോസ്റ്റ്, അല്ലെങ്കിൽ സെല്ലിംഗ് കോസ്റ്റ് വളരെ വളരെ കുറവാണെന്ത് മോണോപ്പൊളിയിൽ. അതിന് കാരണം എന്താണ്? മോണോപ്പൊളിസ്റ്റ് വേറൊരു ഫേമിൽ നിന്നുള്ള മത്സരം ഫേസ് ചെയ്യുന്നില്ല. കാരണം എന്താ? There is only single firm that is equal to industry. There is no need of spending selling cost like advertisement. Okay. Then seventh one, you know, price maker. This is the most important feature of monopoly. Price maker, or you can say price setter. Okay. കമ്പോളത്തിലെ വില നിശ്ചയിക്കുന്നതാരാണ്? മോണോപ്പൊളിസ്റ്റ് ആണ്, മീൻസ് ഫേം ആണ്, പ്രൊഡ്യൂസർ ആണ് അല്ലെങ്കിൽ സെല്ലർ ആണ്. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറയുന്നത് യുണീക്ക് പ്രോഡക്റ്റാണ്. ന്യൂ ഫേംസിന് അങ്ങോട്ട് എൻട്രി ഇല്ല, അതിന് ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല, പിന്നെ സിംഗിൾ സെല്ലറേ ഉള്ളൂ. ഹി ക്യാൻ ഡിസൈഡ് ദ പ്രൈസ്. ദാറ്റ് ഈസ് വൈ ദ ഫേം ക്യാൻ മാക്സിമൈസ് ഹിസ് പ്രോഫിറ്റ്. ഹി ക്യാൻ സെറ്റ് എ ഹയർ പ്രൈസ് ആൻഡ് ദെയർ ബൈ ഹി ക്യാൻ റീപ്പ് ഓർ ഹാർവെസ്റ്റ് മാക്സിമം പ്രോഫിറ്റ്. സോ പ്രൈസ് മേക്കർ ഈസ് ദ അനദർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മോണോപ്പൊളി. പെർഫെക്റ്റ് കോമ്പറ്റീഷനിലാണെങ്കിൽ എന്താണ്? ഫേം ഈസ് എ പ്രൈസ് ടേക്കറാണ്. മാർക്കറ്റിൽ വില അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ആ വിലയിൽ അവർക്ക് ഇഷ്ടമുള്ള അത്ര പ്രോഡക്റ്റ് വിൽക്കാം. ബട്ട് മോണോപ്പൊളിയിൽ എന്താണ്? ഫേം ഈസ് എ പ്രൈസ് മേക്കർ, ദാറ്റ് ഈസ് ദ പ്രൊഡ്യൂസർ ഹാസ് ദ കൺട്രോൾ ഓവർ ദ പ്രൈസ് ഓഫ് ദ പ്രോഡക്റ്റ് ഇൻ എ മാർക്കറ്റ്. ഓക്കെ, കമ്പോളത്തിൽ വില നിശ്ചയിക്കാൻ തീരുമാനിക്കാനുള്ള പവർ ആർക്കുണ്ട്? ഫേമിലുണ്ട്, എവിടെ? അണ്ടർ മോണോപ്പൊളി. ദെൻ എയ്ത് വൺ, യു നോ, ഫേം ഈസ് എ പ്രോഫിറ്റ് മാക്സിമൈസർ. നോ ഡൗട്ട്, മോണോപ്പൊളിൻ്റെ സോൾ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഗോൾ, എയിം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? മാക്സിമൈസ് പ്രോഫിറ്റ്. ഹൗ? ദെൻ ഹി ക്യാൻ ഇക്വേറ്റ്, യു നോ, മാർജിനൽ കോസ്റ്റ് ഈസ് ഈക്വൽ ടു മാർജിനൽ റവന്യൂ ആൻഡ് ദെയർ ബൈ റീപ്പ് മാക്സിമം പ്രോഫിറ്റ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ട ഒരു സിറ്റുവേഷൻ എവിടെ ഉണ്ട്? മോണോപ്പൊളിയിലുണ്ട്. അപ്പോൾ ഫേമിൻ്റെ ഗോൾ എന്താണ്? പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ്. ഓർ ദ ഫേം ഈസ് എ പ്രോഫിറ്റ് മാക്സിമൈസർ. ഓക്കെ, ദെൻ അനദർ ഫീച്ചർ ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ഈസ് യു നോ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ. ഓക്കെ, ഒരു 5 മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടോപ്പിക്കാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ഓഫ് ദ ഫസ്റ്റ് ഡിഗ്രി ആൻഡ് സെക്കൻഡ് ഡിഗ്രി ആൻഡ് തേർഡ് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുണ്ട്. യു ഓൾസോ റെഫർ ടു ദാറ്റ് ഏരിയ, ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഡിസ്ക്രിമിനേഷൻ ഇൻ മലയാളം, യു നോ, വിവേചനം. ഇപ്പോൾ മോണോപ്പൊളി എന്താണ്? കൺട്രോളുണ്ട്, യുണീക്ക് പ്രോഡക്റ്റ് ആണ്. ബട്ട് ഹി ക്യാൻ സെൽ ദ പ്രോഡക്റ്റ് ഫോർ വാട്ട്? ടു മാക്സിമൈസ് പ്രോഫിറ്റ്. ഒരു ഫേമിന് മോണോപ്പൊളിയിൽ എങ്ങനെയാണ് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നത്? വൈ പ്രാക്ടീസിങ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ. പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്ത മോണോപ്പൊളി ഉണ്ട് കേട്ടോ, സിമ്പിൾ മോണോപ്പൊളി ഉണ്ട്, ദാറ്റ് വി വിൽ ഡിസ്കസ് ഇൻ ദി കമ്മിങ് വീഡിയോ. അപ്പോൾ ഇവിടെ വിവേചനം എന്ന് പറഞ്ഞാൽ എന്താ? ടു ഗെറ്റ് മാക്സിമം പ്രോഫിറ്റ് ദ ഫേം സെല്ലിങ് ദ പ്രോഡക്റ്റ് അറ്റ് ഡിഫറെൻ്റ് പ്രൈസസ് ഫോർ ഡിഫറെൻ്റ് കസ്റ്റമേഴ്സ്. ഓക്കെ, ഉപഭോക്താക്കൾക്ക് എന്താണ്? ഒരാൾക്ക് 10 രൂപയായിരിക്കാം, മറ്റൊരാൾക്ക് അതേ പ്രോഡക്റ്റ് എന്താ ചെയ്യാം? 20 രൂപയ്ക്ക് വിൽക്കാം. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ എയർലൈൻസ്, അവിടെ മോണോപ്പൊളി ഉണ്ട്. പലപ്പോഴും നമ്മൾ എയർ ടിക്കറ്റ് ഒക്കെ കാണാം, ചില സമയത്ത് എന്ത് ചെയ്യും? ഹൈ ആയിട്ട് സെറ്റ് ചെയ്യും, ചിലപ്പോൾ എന്ത് ചെയ്യുക? അതേ എയർ ടിക്കറ്റ് എന്താണ് ചീപ്പായിട്ടും കൊടുക്കും. ഓക്കെ, ഇപ്പോൾ ഡിഫറെൻറ്റ് കസ്റ്റമേഴ്സിന് എന്താണ്? ഡിഫറെൻറ്റ് വിലയിൽ സെയിം പ്രോഡക്റ്റ് വിൽക്കുന്നത്, ദാറ്റ് ഈസ് നോൺ ആസ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ. ദാറ്റ് ഈസ് ഓൾസോ അനദർ ഫീച്ചർ ഓഫ് മോണോപ്പൊളി. ആൻഡ് ലാസ്റ്റ് വൺ, ഓക്കെ, ഇത് ഞാൻ 10 പോയിൻറ്റ്സ് ആയിട്ട് ഇങ്ങോട്ട് ആഡ് ചെയ്തതാണ്. നിങ്ങൾക്കത് 5 പോയിൻ്റ് ആയിട്ട് പഠിക്കാം. ഓക്കെ, 15 പോയിൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എക്കോണമീസ് ഓഫ് സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാം. ബട്ട് യൂണിവേഴ്സിറ്റി എക്സാംസിന് നിങ്ങൾക്ക് 5 മാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ എസ്എൻ്റെ ആ ഏരിയയിൽ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഒപ്റ്റിമം പോയിൻസാണ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾ മിസ്സാവാതെ ഈ ഓർഡറിൽ തന്നെ പഠിക്കുക, എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ദ ലാസ്റ്റ് വൺ, യു നോ, ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആവറേജ് റവന്യൂ ആൻഡ് മാർജിനൽ റവന്യൂ കർവ്സ്. ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് അറിയാം. കാരണം നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ അത് ഡിസ്കസ് ചെയ്തു. സി ഒ എക്സ് ആക്സിസ് ഹിയർ ക്വാണ്ടിറ്റി ഓർ ഔട്ട്പുട്ട്, ഒ വൈ ആക്സിസ് വി ക്യാൻ സീ ദ പ്രൈസ് ഓർ റവന്യൂ, ഇൻ വിച്ച് ദിസ് ഈസ് ദി ആവറേജ് റവന്യൂ ഡൗൺവേർഡ് സ്ലോപ്പിംഗ്. ഓക്കെ, ആവറേജ് റവന്യൂസ് ഈക്വൽ ടു ഡിമാൻഡ് കർവ്. ദെൻ മാർജിൻ റവന്യൂ കർവ്, ദാറ്റ് ഈസ് യു നോ മാർജിൻ റവന്യൂ കർവ്, ദാറ്റ് ഈസ് ഓൾസോ ടച്ച്
zero axis or x axis and becomes negative. We know all these things. And always, you know, the marginal revenue is less than average revenue, and average revenue also represent demand curve. All these curves we can see downward sloping from left to right. Okay, we points okay, nammal already discuss seidhu idumayi bandhappetta ningalku previous video kaana. Appo see features or characteristics of monopoly. Ee 10 points ningal endeya nalla vrithiyayittu ezhuthi nalla conclusion kodukka. That is single seller, no close substitutes, barriers to entry. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡെഫിനേഷനിൽ ഉൾപ്പെടുത്തിയതാണ്. കീ ഫീച്ചേഴ്സ് ഓർ ഫണ്ടമെൻ്റൽ ഫീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ അറിയാം. ദെൻ യുണീക്ക് പ്രോഡക്റ്റ് ആൻഡ് ഫേം ഈസ് ഈക്വൽ ടു ഇൻഡസ്ട്രി. ഓക്കെ, ദെൻ സിക്സ്ത് വൺ, യു നോ ദർ ഇസ് നോ സെല്ലിംഗ് കോസ്റ്റ് ഓർ മീഗർ സെല്ലിംഗ് കോസ്റ്റ്. അഡ്വർടൈസ്മെൻറ്റ് പോലെ അതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ചെറിയ രീതിയിലുള്ളൊരു കോസ്റ്റ് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ സെല്ലിംഗ് കോസ്റ്റ്, യുനോ ഇറ്റ് ഇസ് വെരി മീഗർ ഇൻ മോണോപ്പൊളി. ബട്ട് നമുക്കറിയാം മോണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ മാർക്കറ്റിലൊക്കെ എന്താണ് സെല്ലിംഗ് കോസ്റ്റ് വെരി ക്രൂഷ്യൽ ഫാക്ടറാണ് എന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്. യെസ്, പ്രൈസ് മേക്കർ ഓർ പ്രൈസ് സെറ്റർ. ഓക്കെ, ദെൻ യു നോ പ്രോഫിറ്റ് മാക്സിമൈസർ, ദെൻ ദ പ്രാക്ടീസ് ഓഫ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ, ആൻഡ് ഓൾസോ ഡൗൺവേർഡ് സ്ലോപ്പിംഗ്, ആവറേജ് റവന്യൂ ഓർ ഡിമാൻഡ് കർവ്, ആൻഡ് ഓൾസോ മാർജിനൽ റവന്യൂ കർവ്സ്. ഓക്കെ, അപ്പോൾ മോണോപ്പൊളി ഡെഫിനേഷൻ കൊടുക്കുക, നല്ലൊരു കൺക്ലൂഷൻ കൊടുക്കുക, മെയിൻ ബോർഡിലെ ഈ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക, ഇൻട്രൊഡക്ഷൻ്റെ പാർട്ടായിട്ട് മോണോപ്പൊളി മോണോ ആൻഡ് പോളി എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുക. ഓക്കെ, ഇത് റിവിഷൻ നടത്തുള്ളൂ, സമ്മറി നോട്ട് ഉണ്ടാക്കുക. 10 പോയിൻറ്റ്സ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് എഴുതി പഠിക്കുക, മിസ് ചെയ്യാതെ എഴുതുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ഹാപ്പി ലേണിംഗ്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.